ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബി ക്യുക്ക് റെസിപ്പീസ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരടിപൊള്ളി വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് മാവ് അരച്ച് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. മാവ് അരച്ച് 10 മിനിറ്റ് കൊണ്ട് തന്നെ മാവ് പുളിച്ചു വരാനായിട്ട് ഒരു ട്രിക്കുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. തലേദിവസം മാവ് അരച്ച് വയ്ക്കാൻ മറന്നുപോയാൽ ഇങ്ങനെ ചെയ്താൽ മതി. തലേദിവസം കിടക്കുമ്പോൾ അരി വെള്ളത്തിലിട്ടാൽ മതി, എന്നിട്ട് രാവിലെ അരച്ച് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ 1 കപ്പ് ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്. ഏതരി വേണമെങ്കിലും എടുക്കാം, ഏത് പച്ചരി ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് വരിക ഈ ഇഡ്ഡലി അരി എടുത്താലാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കിനി ഇതൊന്ന് കഴുകിയതിന് ശേഷം കുതിർക്കാനായിട്ട് വയ്ക്കാം. 3 പ്രാവശ്യമെങ്കിലും കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് വയ്ക്കാം. 4 മണിക്കൂറെങ്കിലും മിനിമം ഇത് കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിൽ തലേദിവസം രാത്രി കിടക്കുമ്പോൾ ഇത് കഴുകി കുതിർക്കാനിട്ട് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് 3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് വയ്ക്കാം. ഇതിപ്പോൾ തലേദിവസം രാത്രി കുതിർക്കാനിട്ടതാണ്. ഇപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഈ അരി ഇടുകയാണ്. 250 ml കപ്പിന് 1 കപ്പ് ഇഡ്ഡലി അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മെഷറിംഗ് കപ്പ് തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾ ഏത് കപ്പിലാണോ അരി അളന്നെടുക്കുന്നത് ആ കപ്പിൽ തന്നെ ചോറും തേങ്ങയും അളന്നെടുത്താൽ മതി. ഇനി ഞാൻ ചേർക്കുന്നത് ചോറാണ്. 1/2 കപ്പ് ചോറാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഞാനിവിടെ ബസുമതി റൈസിൻ്റെ ചോറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ചോറായാലും ചേർക്കാം. മട്ട അരിയുടെ ചോറോ പൊന്നരിയുടെ ചോറോ ഏതായാലും കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ച ചോറാണെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അതൊന്ന് കുറച്ച് സമയം പുറത്തേക്ക് എടുത്തു വെച്ചതിന് ശേഷം ചേർക്കുന്നതാണ് നമ്മുടെ മാവ് വേഗം ഫെർമൻ്റായി കിട്ടാൻ നല്ലത്. ഞാൻ ഈ ചോറ് മൈക്രോവേവിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് 1/2 കപ്പ് തേങ്ങയാണ്, ചെറിയ തേങ്ങ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഈസ്റ്റാണ്. ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണുള്ളത്. അതുകൊണ്ട് 1/2 ടീസ്പൂൺ ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പോൾ ഇത്രയും ചേർത്താൽ മതി. അരച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഈസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ അപ്പത്തിനൊരു ചെറിയ മധുരം ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഇളം ചൂടുള്ള വെള്ളമാണ്. അപ്പോഴാണ് നമ്മുടെ മാവ് പെട്ടെന്ന് ഫെർമൻ്റ് ആയിട്ട് വരിക. എന്നാലേ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക്. അരച്ചെടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളം ചേർക്കുക. തിളച്ച വെള്ളം ചേർക്കരുത് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. തിളച്ച വെള്ളം ചേർത്താൽ ഈസ്റ്റ് ചത്തുപോകും, പിന്നെ നമ്മുടെ മാവ് ഫെർമൻ്റ് ആയി കിട്ടില്ല. ഇളം ചൂടുള്ള വെള്ളത്തിലാണ് ഈസ്റ്റ് ആക്ടിവേറ്റ് ആവുന്നത്. ഇപ്പോൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ്. നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനുള്ളൊരു കറി തയ്യാറാക്കാം. ഒരു മസാലക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ചെറുതായി അരിഞ്ഞ പൊട്ടറ്റോയും കുറച്ച് സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിന് ആവശ്യമായത് ചേർക്കാം. ഇനി ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി പാകത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. 1-2 വിസിൽ വന്നാൽ മതി, അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആവിയൊക്കെ പോയി, കറക്റ്റായിട്ടുണ്ട്. നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ ഗ്രേവിയൊക്കെ കറക്റ്റാണ്. നമുക്ക് ഈ പൊട്ടറ്റോ ഒന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ഒരു തിക്നെസ് കിട്ടും.
നമുക്കിനി ഈ മസാലക്കറിയിലേക്ക് ഒന്ന് വറുത്തിടാം. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിനിത് മസാലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് അരച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം നല്ലപോലെ ബബിൾസൊക്കെ വന്ന് കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും പൊങ്ങി വന്നിട്ടില്ല. ഇത്രയും മതി നമുക്ക് നല്ല അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയം വെക്കേണ്ടി വരും. ഓരോ സ്ഥലത്തെയും കാലാവസ്ഥയ്ക്കനുസരിച്ച് മാവ് ഫെർമൻ്റായി കിട്ടാനുള്ള ടൈമിലും വ്യത്യാസം വരും. തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കേണ്ടി വരും. ഇതിപ്പോൾ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് 10 മിനിറ്റ് മതി. അപ്പോൾ ഞാൻ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്, അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഹോൾസ് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊക്കെ സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ. അരയ്ക്കുമ്പോൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇളം ചൂടുള്ള വെള്ളത്തിൽ അരച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് ഫെർമൻ്റായി കിട്ടും. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അടിപൊളി അപ്പമല്ലേ. ഇനി നിങ്ങൾക്ക് ഇത്ര അങ്ങ് ബ്രൗൺ കളർ ആവണ്ടെന്നുണ്ടെങ്കിൽ അപ്പച്ചട്ടിയിൽ ഇത്ര സമയം വെക്കണം എന്നില്ല, വേഗം അപ്പച്ചട്ടിയിൽ നിന്ന് മാറ്റിയാൽ മതി. ബാക്കിയുള്ള മാവും നമുക്കിതേപോലെ തന്നെ ചെയ്തെടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് ചട്ടി നന്നായിട്ട് ചൂടായിരിക്കണം കേട്ടോ, എന്നാലേ നല്ലപോലെ ഹോൾസൊക്കെ വരുള്ളൂ. ഇത് കണ്ടില്ലേ, ചൂട് കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ട് ഹോൾസൊക്കെ കുറച്ച് കുറവാണ്. നമുക്കിനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഈ അപ്പം റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഇതും അപ്പച്ചട്ടിയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ അപ്പവും റെഡി ആയിട്ടുണ്ട്, നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി അപ്പവും മസാലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ തലേദിവസം അരച്ചു വയ്ക്കാൻ മറന്നുപോയാലും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു, ബൈ ബൈ.